ഹായ് വ്യൂവേഴ്സ്, എൻ്റെ പേര് സവാദ്. കമ്പനിയുടെ പേര് ലിവർട്ടൺ ഓട്ടോമേഷൻ എന്നാണ്. നമ്മൾ ഹോം ഓട്ടോമേഷനൊക്കെ ചെയ്യുന്നൊരു കമ്പനിയാണ്. നമ്മൾ എൻട്രൻസ് ഓട്ടോമേഷൻസ്, ലൈറ്റിംഗ് ഓട്ടോമേഷൻ, കർട്ടൻ ആൻഡ് ബ്ലൈൻഡ്സ് ഓട്ടോമേഷനൊക്കെ ചെയ്യുന്ന കമ്പനിയാണ്. നമ്മൾ കൊച്ചിയിൽ ഒരു ഗാരേജ് ഡോറിൻ്റെ ഓട്ടോമേഷൻ കാണിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു 6 മീറ്റർ വിട്ടുള്ള ഒരു ഗാരേജ് ഡോറാണിത്. നിങ്ങൾക്കിവിടെ കാണാം. നമ്മളിവിടെ ബ്ലാക്ക് പെയിൻറ്റ് ഇതിന് വേണ്ടിയിട്ട് കസ്റ്റമൈസ്ഡ് പെയിൻറ്റിങ് ചെയ്തിരിക്കുകയാണ്. നോർമലി വൈറ്റ് ആൻഡ് ഓക്കിലാണ് നോർമലി ഗാരേജ് ഡോർസ് വരാറ്. നമ്മളതിനെ ഇൻറ്റീരിയറുമായിട്ട് മാച്ച് ചെയ്തിട്ട് നമ്മൾ ബ്ലാക്ക് പെയിൻറ്റ് കൊടുത്തിരിക്കുകയാണ്. ഗാരേജ് ഡോർസ് നോർമലി 2 കാർസിൻ്റെ ഗാരേജസ് ഉണ്ട്, സിംഗിൾ കാറിൻ്റെയും ഗാരേജസ് ഉണ്ട്. ഇവിടെ ഒരു 2 കാറിൻ്റെ ഗാരേജാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഏകദേശം 6 മീറ്റർ വിട്ടുണ്ട്, 2.3 ഹൈറ്റ് വരുന്നുണ്ട്. പിന്നെ സേഫ്റ്റി സെൻസേഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. സേഫ്റ്റി സെൻസേഴ്സ് എന്ന് പറഞ്ഞാൽ ഇൻ കേസ് കാർ അകത്തേക്ക് വരുമ്പോൾ ഗാരേജ് ഡോർ ക്ലോസ് ആവുകയോ വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സ്റ്റോപ്പ് ആകാൻ, ആക്സിഡൻറ്റ് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സേഫ്റ്റി സെൻസേഴ്സും കൊടുത്തിട്ടുണ്ട്. താങ്ക് യു.